എല്ലാവർക്കും ഗ്രീൻ ചില്ലി വിത്ത് ആഷ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പൊട്ടറ്റോ ചീസ് പാൻകേക്ക് ആണ്. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ 2 പൊട്ടറ്റോ പുഴുങ്ങിയത്, മൊസറല്ല ചീസ് ആവശ്യത്തിന്, ഷുഗർ 2 ടേബിൾ സ്പൂൺ, അരിപ്പൊടി 2 ടേബിൾ സ്പൂൺ. ഇനി നമുക്ക് പാൻകേക്കിൻ്റെ മിക്സ് ഉണ്ടാക്കാം. പൊട്ടറ്റോ നന്നായിട്ട് സ്മാഷ് ചെയ്യും. പൊട്ടറ്റോ ഒരു കട്ട പോലുള്ള നന്നായിട്ട് ഉടങ്ങണം. നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അരിപ്പൊടി ആഡ് ചെയ്യാം, പഞ്ചസാര ആഡ് ചെയ്യാം, നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു ഡോ പോലെ ആക്കുക, ചപ്പാത്തി മാവിനൊക്കെ കുഴയ്ക്കുന്ന പോലത്തെ ഡോ ആക്കി മാറ്റി. നല്ല ഡോ ആയിട്ടുണ്ട്. മാവ് ഇത് കുഴയ്ക്കുന്ന സമയത്ത് വെള്ളമോ ഒന്നും ചേർക്കണ്ട. പൊട്ടറ്റോയിലുള്ള ഈർപ്പവും പഞ്ചസാരയും കൂടി ചേർക്കുമ്പോൾ നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് കുറച്ച് മാവ് എടുത്തിട്ട് ചീസ് വെച്ച് ഫില്ല് ചെയ്യാം. പരത്തുക നന്നായിട്ട്. അതിനകത്ത് കുറച്ച് ചീസ് വയ്ക്കും. ചീസ് വെച്ചതിന് ശേഷം നന്നായിട്ട് കവർ ചെയ്യാം. കവർ ചെയ്ത് ബോൾ പോലെ ആക്കിയെടുക്കണം. ഇതുപോലെ എല്ലാ ബോളും ചെയ്തെടുക്കാം. പൊട്ടറ്റോ ചീസ് ബോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോൾസ് എണ്ണയിലിടാം. ഷാലോ ഫ്രൈ ചെയ്താൽ മതി, ഡീപ് ഫ്രൈ വേണ്ട. ഫ്ലെയിം സിമ്മിലേക്ക് ആക്കണം. ചെറിയ തീയിലിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. 2 സൈഡും മറിച്ചിട്ട് നമ്മളിത് മുരിച്ചെടുക്കുക. ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ പൊട്ടറ്റോ ചീസ് പാൻകേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.